അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്ത്യാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി നിശേഷീകൃതരക്തബീജദനുജേ. നിത്യേ നിസുംഭാപഹേ സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണിം സൽപ്രകരപരമാഹ്ലാദജനനിം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാവ്യഭംഗി ഉണരാ തവ കാലിലൊന്നു തൊടുവാൻ കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാല ചാർത്തിയണയൂ മമ മാലകന്നു കഴിയാൻ മാല ചാർത്തിയണയൂ അമ്മേ മാലകന്നു കഴിയാൻ മമ മാലകന്നു കഴിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയെന്നിൽ കനിയാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം വ്യാസദേവരചിതം ഇതു വ്യസനജാലനാശം വ്യാസദേവചരിതം ഇതു വ്യസനജാലനാശം വ്യസനജാലനാശം അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാ ആ നന്മയിൽ അലിയാ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വെക്കാമക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വെക്കാമക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാ ആ നന്മയിൽ അലിയാ. അമ്മയെ അറിയാ ആ ഉണ്മയിൽ അലിയാ. അമ്മയെ അറിയാ. അമ്മയെ അറിയാ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം ചതുർത്ഥസ്കന്ധം, അതിൽ 20-ാമത്തെ അധ്യായത്തിൽ 31-ാമത്തെ ശ്ലോകം മുതൽ 45 കൂടിയുള്ള ശ്ലോകങ്ങളെ ഇപ്പോൾ പാരായണം ചെയ്ത് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സാദരം സമർപ്പിക്കുന്നു. സർവേഷാം സുഖദൗ ദേവോ പ്രത്യക്ഷൗ ശശിഭാസ്കരൗ ന നശ്യതി തയോ പീഡാ ക്വചിത് തദ്വൈരിസംഭവാം. ഭാസ്കരസ്യ സുതോ മന്ദക്ഷയീ ചന്ദ്രകളങ്കവാൻ പശ്യരാജൻ വിധേ സൂത്രം ദുർവാരം മഹതാമപി. വേദകർത്താ ജഗദ്ധർത്താ ബുദ്ധിതസ്തു ചതുർമുഖാ. സോപി വിക്ലവതാം പ്രാപ്തോ ദൃഷ്ട്വാ പുത്രീം സരസ്വതിം. ശിവസ്യാപി മൃതാ ഭാര്യ സതീ ദഗ്ധ്വാ കളേബരം. സോഭവൽ ദുഃഖസന്തപ്ത കാമാർത്തശ്ച ജനാർത്തിഃ. കാമാഗ്നിദഗ്ധദേഹസ്തു കാളിന്ദ്യാം പതിതഃ ശിവാം. സാപി ശ്യാമജലാ ജാതാ തന്നിദാഘാവശാ നൃപാം. കാമാർത്തോ രമമാണസ്തു നഗ്ന സോപി ഭൃഗോർവനം. ഗതപ്രാപ്തോധ ഭൃഗുണാ ശപ്ത കാമാതുരോ ഭൃശം. പതത്വദ്വൈവതേ ലിംഗം നിർലജ്ജേതി ഭൃശം കില. പപൗ ചാമൃതവാപിം ചാദാനവൈർ നിർമ്മിതാം മുദേ. ഇന്ദ്രോപി ച വൃഷോ ഭൂത്വാ വാഹനത്വം ഗതക്ഷിതൗ. ആദ്യസ്യ സർവലോകസ്യ വിഷ്ണോരേവ വിവേകിന.
സർവജ്ഞത്വം ഗതം കുത്ര പ്രഭുശക്തി കുതോ ഗത യദ്ധേമമൃഗവിജ്ഞാനം ന ജ്ഞാതം ഹരിണാ കില രാജൻ മായാബലം പശ്യാ രാമോ ഹി കാമമോഹിത രാമോ വിരഹസന്തപ്തോ രുരോധ ഭൃശമാതുര സോപൃച്ഛൽ പാദപാന്മൂഢ ക്വ ഗതാ ജനകാത്മജ ഭക്ഷിതാ വാ ഹൃതാ കേനാരുദന്നുച്ചതരം തഥാ ലക്ഷ്മണാഹം മരിഷ്യാമി കാന്താവിരഹദുഃഖിതാ ത്വം ചാപി മമ ദുഃഖേന മരിഷ്യസി വനേനുജ ആവയോർമരണം ജ്ഞാത്വാ മാതാ മമ മരിഷ്യതി ശത്രുഘ്നോപ്യതിദുഃഖാർത്താ കഥം ജീവിതുമർഹതി സുമിത്രാ ജീവിതം ജഹ്യാൽ പുത്രവ്യസനകർഷിത പൂർണ്ണകാമാധ കൈകേയീ ഭവേൽ പുത്രസമന്വിത ഹേ സീതേ ക്വ ഗതാസി ത്വം മാം വിഹായ സ്മരാതുരാ ഏഹ്യേഹി മൃഗശാഭാക്ഷി മാം ജീവയ കൃശോദരീ സർവത്ര ദേവീ നാമ സങ്കീർത്തനം ശ്രീജഗദംബികായൈ നമഃ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം ശ്രീമഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം 4-ാമത്തെ സ്കന്ധം 20-ാമത്തെ അധ്യായം 31-ാമത്തെ ശ്ലോകം മുതൽ ഇന്ന് നാം ഭാഷാഗാനമായി പാടി അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. സർവർക്കും സുഖമേകുന്ന സൂര്യചന്ദ്രന്മാർക്കു പോലും രാഹുവിനുപദ്രവം ഇല്ലാതാകുന്നില്ല. സൂര്യപുത്രൻ മന്ദനല്ലോ, ചന്ദ്രനു ക്ഷയം കളങ്കം, വിധിമതം മഹാന്മാർക്കും രക്ഷയില്ലല്ലോ. വേദകർത്താ ജഗദ്ധർത്താ ബുദ്ധിധനാം നാൻമുഖനും സ്വപുത്രിയാം വാണി തന്നിൽ മോഹിതനായി ശിവപത്നി സതി തന്റെ ദേഹം അഗ്നിയിലർപ്പിച്ചു. ശിവൻ പോലും ദുഃഖിതനായി കാമാർത്തനായി. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. കാമാഗ്നിയിൽ വെന്തു നീറി കാളിന്തിയിൽ ചെന്നു വീണു. കാളിന്തിയോ ചൂടിനാലെ കറുത്തുപോയി. കാമാർത്തനായി നഗ്നനായി ആശ്രമത്തിൽ വന്നു രുദ്രൻ. കാമാരിയെ ഭൃഗുവപ്പോൾ ശപിച്ചു വിട്ടു. ലജ്ജയില്ലാത്ത നിൻ ലിംഗം നിപതിച്ചു പോയിടട്ടെ. അമൃതജലം അദ്ദേഹം കുടിച്ചുവല്ലോ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ഇന്ദ്രൻ പോലും കാളയായി ഭാരം ചുമക്കേണ്ടി വന്നു. സർവലോകത്തിനാദ്യനാം വിഷ്ണു തന്നൂടെ. സർവജ്ഞത്വം എവിടെ പോയി, പ്രഭുശക്തി എവിടെ പോയി, മായ പൊന്മാൻ എന്ന കാര്യം അറിഞ്ഞതില്ലേ.
ശക്തി എത്ര ശക്തം രാമനും കാമിതനായി വിരഹത്താൽ ദുഃഖിതനായി വിലപിച്ചല്ലോ. വിഡ്ഢി പോലെ മരത്തിനോടും ചോദിച്ചു ജാനകിയെ, ആരെങ്കിലും തിന്നുവോ അപഹരിച്ചുവോ? അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ലക്ഷ്മണ ഞാൻ വിരഹത്താൽ മരിച്ചിടും, ഞാൻ മരിച്ച ദുഃഖത്താലേ ഈ വനത്തിൽ നീയും മരിക്കും. നമ്മൾ മരിച്ചതു കേട്ടു അമ്മയും മരിക്കും നൂനം, ദുഃഖിതനാം ശത്രുഘ്നനും ജീവിക്കാനാമോ? സുമിത്രയും മരിച്ചിടും, പുത്ര ദുഃഖത്താൽ ക്ഷീണിച്ചു, പുത്രനൊത്തു കൈകേയിക്കും ജീവിക്കാനാമോ? സീതേ നീയും എവിടെ പോയി, കാമാതുരൻ എന്നെ വിട്ട്, സുന്ദരിമാൻ കണ്ണാളെ നീ മടങ്ങി വരൂ. അമ്മേ ദേവി, അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം. അമ്മേ ദേവി നാരായണ, ലക്ഷ്മി ദേവി നാരായണ, ഭദ്രേ ദേവി നാരായണ, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, വാണി ശരണം, കാളി ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം, പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം, ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുകയെൻ്റെ നാവിലനിശം, വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദയുഗ്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ജ്ഞാനാംബികേ. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു ജ്ഞാനാംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജ. ഈ അക്ഷരപൂജയിൽ ഇന്ന് 397 ദിവസം ശ്രീമദ് ദേവി ഭാഗവതം 20 അധ്യായം 31 ശ്ലോകം മുതൽ 45 കൂടിയുള്ള ശ്ലോകങ്ങൾ, ചതുർത്ഥ സ്കന്ധം. അതിനെയാണ് നമ്മൾ ഇന്ന് വിചാരം ചെയ്യുന്നത്. ഇവിടെ പറയുകയാണ്, ജനന മരണ ജരാവ്യാധി കൊണ്ടുള്ള ദുഃഖം അല്ലെങ്കിൽ സുഖം ഏതായാലും അത് ഈശ്വര സങ്കല്പം പോലെ വിധി നിർമ്മിതമായേ നടക്കുള്ളൂ എന്ന് പറഞ്ഞാണ് നമ്മൾ ഇന്നലെ നിർത്തിയത്. പിന്നീട് പറയുകയാണ്, സർവേഷാം സുഖദൗ ദേവോ പ്രത്യക്ഷൗ ശശിഭാസ്കരോ. എല്ലാവർക്കും സുഖം നൽകുന്ന ദേവന്മാരാണല്ലോ ശശിയും ഭാസ്കരനും, അത് ചന്ദ്രനും സൂര്യനും. എന്നിട്ടും നശ്യതി തയോ പീഡ ക്വചിത് തദ്വൈരി സംഭവ. അവർക്ക് രാഹുവിൽ നിന്ന്, അവരുടെ വൈരിയായിരിക്കുന്ന രാഹുവിൽ നിന്നുണ്ടാകുന്ന ഉപദ്രവം ഒരിക്കലും അവസാനിക്കുന്നില്ല, അല്ലേ? അതാണ് ഗ്രഹണമായിട്ട് പറയുക. ഭാസ്കരസ്യ സുതോ മന്ദ. ആ ഭാസ്കരൻ്റെ, സൂര്യൻ്റെ മകൻ മന്ദനാണ്.
ചന്ദ്രനോ ക്ഷയീചന്ദ്ര കളങ്കവാൻ, ചന്ദ്രന് ക്ഷയവുമുണ്ട് കളങ്കവുമുണ്ട്. നോക്കൂ, അപ്പോ പശ്യരാജൻ വിധേസൂത്രം ദുർവാരം മഹതാമപി, ആ വിധിയുടെ കളിയൊന്ന് നോക്കൂ. അത് മഹത്തുക്കളായിട്ടുള്ള ആളുകൾക്ക് പോലും അതിനെ മാറ്റാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. അതിന് രക്ഷപ്പെടാനായിട്ട് ആർക്കും സാധിക്കില്ല. വേദകർത്ത ജഗദ്ധർത്ത, വേദങ്ങളുടെ കർത്താവും ജഗത്തിനെ ധരിക്കുന്നവനും ബുദ്ധിതസ്തു, ബുദ്ധി നൽകുന്നവനും ചതുർമുഖ, 4 മുഖങ്ങളോടുകൂടിയവനും ആയിരിക്കുന്ന ബ്രഹ്മാവ് അല്ലേ. സോപി വിക്ലവതാം പ്രാപ്തോ ദൃഷ്ട്വാ പുത്രിം സരസ്വതി, അദ്ദേഹവും തൻ്റെ മകളായ സരസ്വതിയെ കണ്ടിട്ട് മോഹിച്ചുപോയി. അപ്പൊ വിധിക്ക് വിധേയനാണ് ബ്രഹ്മാവ്. അതേപോലെ തന്നെ വിധിക്ക് വിധേയനാണ് മഹാദേവനും. ശിവസ്യാപി മൃതാഭാര്യ സതീദഗ്ധ്വാ കളയബരം, ശിവപത്നിയായ സതി തൻ്റെ കളയബരം, തൻ്റെ ശരീരം യോഗാഗ്നിയിൽ ദഹിപ്പിച്ചു. എന്നിട്ടോ മരിച്ചു, മരിച്ചുപോയി. സോഭവൽ ദുഃഖസന്തപ്ത കാമാർത്തശ്ച ജനാർത്തിഹ, ജനങ്ങളുടെ എല്ലാം ആർത്തികളെ തീർക്കുന്ന അദ്ദേഹവും ദുഃഖസന്തപ്തനായി കാമാർത്തനായി മാറി തൻ്റെ ഭാര്യ മരിച്ചപ്പോൾ. കാമാഗ്നിദഗ്ധദേഹസ്തു കാളിന്ത്യാം പതിത ശിവ, കാമാഗ്നിയിൽ ആ വെന്ത് നീറിയ മഹാദേവൻ കാളിന്തിയിലേക്ക് ചെന്നുപോയി വീണു അല്ലേ. നമ്മൾ ചുട്ട് കഴിഞ്ഞ വെള്ളത്തിൽ പോയി വീഴുക. അങ്ങനെ വെള്ളത്തിൽ വീണപ്പോഴോ ആ ചൂടുകൊണ്ട് സാപി ശ്യാമജലാജാത തന്നിതാഘാവശാൻ നൃപ, രാജാവേ എന്തുണ്ടായെന്നറിയോ, ആ ചൂടുകൊണ്ട് കാളിന്തി കറുത്തുപോയി. കാമാർത്തോ രമമാണസ്തു നഗ്നസ്വോപി ഭൃഗോർവനം ഗതപ്രാപ്തോധ ഭൃഗുണ ശബ്ദ കാമാതുരോ ഭൃഷം, കാമാർത്തനായി രമിച്ചും കൊണ്ട് നഗ്നനായി ഭൃഗുവിന്റെ വനത്തിലേക്ക് പോയി. ആരാ? ശിവൻ. ആ ശിവനെ ഗതപ്രാപ്തോധ ഭൃഗുണ ശബ്ദ കാമാതുരോ ഭൃഷം, ആ ശിവനെ ഭൃഗു ശപിച്ചു. എന്താ ശപിച്ചത്? പതത്വദ്വൈവതേ ലിംഗം നിർലജ്ജേതി ഭൃഷം കില, ലജ്ജയില്ലാത്തവനെ നിന്റെ ലിംഗം ഈ ക്ഷണം നിപതിക്കട്ടെ എന്നാണ്, അത് താഴെ വീഴട്ടെ. പപൗ ചാമൃതവാപിം ച ദാനവേർ നിർമ്മിതാം മുതേ, ദാനവന്മാർ നിർമ്മിച്ച അമൃതസരസ്സിലെ ജലം സുഖത്തിനു വേണ്ടി അദ്ദേഹം കുടിച്ചു. ഇന്ദ്രോപിച്ച വൃഷോഭൂത്വ വാഹനത്വം ഗതക്ഷിതോ ആദ്യസ്യ സർവലോകസ്യ വിഷ്ണോരേവ വിവേകിന, പുരഞ്ജയൻ എന്ന രാജാവിനു വേണ്ടി ഇന്ദ്രൻ കാളയായി ഭൂമിയിൽ വന്ന് ഭാരം ചുമക്കേണ്ടി വന്നു. അപ്പൊ സർവലോകത്തിൻ്റെയും ആദ്യനും വിവേകിയുമായ വിഷ്ണുവിൻ്റേത് തന്നെ സർവജ്ഞത്വം ഗതം കുത്ര, സർവജ്ഞത്വം എങ്ങോട്ട് പോയി? പ്രഭുശക്തി കുതോ ഗത, പ്രഭുശക്തി എവിടെ പോയി? നോക്കൂ, യദ്ധേമ മൃഗവിജ്ഞാനം നജ്ഞാതം ഹരിണാകില. അപ്പോ തൻ്റെ മുമ്പിൽ ഓടുന്ന കപട പൊന്മാനെ കണ്ടിട്ട് അത് മായയാണ് എന്ന കാര്യം ഹരിക്ക് അറിയാൻ പാടില്ലാത്തതാണോ? എല്ലാം വിധിയുടെ വിളയാട്ടമാണ്. രാജൻ മായാബലം പശ്യാരാമോഹി കാമമോഹിത, രാജാവേ ഈ മായാശക്തി എത്രയുണ്ടെന്ന് നോക്കൂ. രാമൻ പോലും കാമമോഹിതനായിട്ട് തീർന്നു. രാമോ വിരഹസന്തപ്തോ രുരോധ ഭൃഷമാതുര, ആതുരനായി വിരഹാർത്തനായി ദുഃഖിതനായി അദ്ദേഹം കുറേ വിലപിച്ചു. സോപൃച്ഛൽ പാദപാൻ മൂഢ ക്വഗതാ ജനകാത്മജ, അതുകൊണ്ട് ഒരു മൂഢനെ പോലെ വിഡ്ഢിയെ പോലെ പാദപാൻ വൃക്ഷങ്ങളോട് പോലും ഉറക്കെ ചോദിച്ചു. എന്താ? ക്വഗതാ ജനകാത്മജ, ജാനകി ആ ജനകാത്മജ ഇങ്ങോട്ട് പോയി. ഭക്ഷിതാവാഹൃതാകേനാരുതന്നുച്ചതരം തഥാ, ആരെങ്കിലും അവളെ തിന്നുവോ? അപഹരിച്ചു കൊണ്ടുപോയതാണോ? ലക്ഷ്മണ അഹം മരിഷ്യാമി, ലക്ഷ്മണ അഹം മരിഷ്യാമി, ഞാൻ കാന്താവിരഹ ദുഃഖിതനാണ്. തൻ്റെ ഭാര്യയെ നഷ്ടപ്പെട്ടത് കൊണ്ടുള്ള വിരഹം കൊണ്ട് ഞാൻ മരിക്കും. അനുജ ത്വം ചാപി മമ ദുഃഖേന മരിഷ്യസി വനേനുജ, നീയും അതെ, ഞാൻ മരിച്ച ദുഃഖം കൊണ്ട് ഈ വനത്തിൽ വെച്ച് നീയും മരിക്കും. അങ്ങനെ ആവയോർ മരണം ജ്ഞാത്വ, നമ്മൾ രണ്ടുപേരും മരിച്ചാൽ ആ മരണം മനസ്സിലാക്കിയിട്ട് അറിഞ്ഞിട്ട് മാതാ മമ മരിഷ്യതി, എൻ്റെ അമ്മ
ആ കൗസല്യാദേവി മരിക്കും. ശത്രുഘ്നോപ്യതി ദുഃഖാർത്ത കഥം ജീവിതുമർഹതി. അപ്പൊ പിന്നെ അത്യന്തം ദുഃഖിതനായിരിക്കുന്ന ശത്രുഘ്നൻ പിന്നെ എങ്ങനെയാണ് ജീവിക്കുക? സുമിത്ര ജീവിതം ജഹ്യാൽ. സുമിത്രാര? ശത്രുഘ്നന്റെയും ലക്ഷ്മണന്റെയും അമ്മ. ആ സുമിത്രാദേവി തൻ്റെ ആ ചെറിയമ്മ സുമിത്ര എന്തു ചെയ്യും? സുമിത്രയും ജീവിതം ഉപേക്ഷിക്കും. രാമൻ പറയുകയാണ് പുത്രവ്യസനകർഷിത. കാരണം എന്താ? പുത്രദുഃഖം കൊണ്ട് ക്ഷീണിച്ച് പൂർണ്ണകാമാധ കൈകേയീ ഭവേൽ പുത്രസമന്വിത. പിന്നെയോ പുത്രനോടുകൂടിയ കൈകേയി, ആ കൈകേയും പൂർണ്ണകാമയായിട്ട് തീരും. അപ്പോ ഹേ സീതേ ക്വഗതാസിത്വം മാം വിഹായ സ്മരാതുരാം. രാമൻ ഇങ്ങനെ പറയുന്നതാണ്, ഹാ സീതേ ക്വഗതാസി ത്വം, നീ എവിടേക്ക് പോയി? മാം വിഹായ സ്മരാതുര, സ്പർശം കൊണ്ട് കാമപീഡിതനായി ഇരിക്കുന്ന എന്നെ നീയ വിട്ടിട്ട് എങ്ങോട്ട് പോയി ചോദിക്കുകയാണ്. ഏഹ്യേഹി മൃഗശാപാക്ഷി, പേടമാൻ കണ്ണുള്ളവളെ, നീയ് മാം ജീവയ കൃശോദരി, കൃശമായ ഉദരത്തോടു കൂടിയവൾ, സുന്ദരി, നീ വന്ന് എന്നെ ജീവിപ്പിക്കൂ, എൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു. അപ്പോ ഈ നിലയിൽ വിധിക്ക് കീഴടങ്ങിയവരാണ് ലോകത്തിലെ എല്ലാ ആളുകളും. തുടക്കം മുതൽ പറഞ്ഞു അല്ലേ? ആദ്യം ബ്രഹ്മാവിനെ കുറിച്ച് പറഞ്ഞു, പിന്നെ അതിന് തൊട്ടു മുമ്പ് ശശിഭാസ്കരവും സാക്ഷാൽ ചന്ദ്രനും സൂര്യനും, പിന്നെ മഹാദേവൻ, അതേപോലെ തന്നെ ദേവേന്ദ്രൻ, വിഷ്ണു എന്ന് വെച്ചാൽ രാമാവതാരത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഇവിടെ പറയണത്. ഇങ്ങനെ എല്ലാവരും എന്താണ്? വിധിക്ക് വിധേയരാണ് എന്ന് മനസ്സിലാക്കൂ എന്ന് പറയുന്നിടത്താണ് നമ്മൾ ഇന്ന് നിർത്തുന്നത്. 46ാമത്തെ ശ്ലോകം മുതൽ നാളെ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം ശ്രീജഗദംബികായൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല, ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം, സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു, ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു.
കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ. കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ. ദേവി ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു. അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാ. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാ. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു. ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി ജയ ജഗദീശ്വരിയേ. ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ ജയ ജഗദീശ്വരിയേ. അമ്മേ ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണ നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തദസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാഃ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയാഃ. സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യ സമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.